ചേച്ചി അപ്പൊ ഇന്ന് ലോക വനിതാ ദിനമാണ്. എന്നെ അറിയോ, കണ്ടിട്ടുണ്ടോ? റെഡ് ബൾബ്, ബ്ലൂ ബൾബ്, റെഡ് ബൾബ്, ബ്ലൂ ബൾബ്, റെഡ് ബൾബ്, ബ്ലൂ ബൾബ്, റെഡ് ബൾബ്, ബ്ലൂ ബൾബ്. അതുപോലെ അവിടെ മോള് തുണി കൊടുക്കുന്നല്ലോ, എല്ലാവർക്കും തുണി എടുക്കും. എനിക്കൊരു കോട്ടർ സാരി തന്നാ കൊള്ളാമായിരുന്നു. ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ മറന്നുപോയി പെട്ടെന്ന്, യൂട്യൂബ് ചാനലാണ് ഐ ജി ടി വീഡിയോ ആണെന്ന് പെട്ടെന്ന് ഒരു സംശയം. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിമൻസ് ഡേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നാളെ ആയിരിക്കും, അതായത് 9-ാം തീയതി ആയിരിക്കും. ഞങ്ങളിപ്പോൾ വിമൻസ് ഡേ അന്നാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ശരിക്കും ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ സാരിയൊക്കെ ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ നിങ്ങളിരിക്കുന്നത് എന്താ സാരി കച്ചവടമാണോ എന്നുള്ള രീതിയിൽ, അങ്ങനെയൊന്നും അല്ല. ഇന്ന് എന്താണ് ആക്ച്വൽ എൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചാൽ, നമ്മുടെ വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് അമ്മമാരെ കണ്ടിട്ട് അമ്മമാർക്ക് ഓരോ സാരി ഗിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഇച്ചാനില്ല കേട്ടോ, ഇച്ചാൻ ഓഫീസിൽ നിന്ന് ലീവ് ഇല്ല, അപ്പോൾ ഇന്ന് ഞാനൊന്ന് ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു, കുഴപ്പമില്ല, വിമൻസ് ഡേ അല്ലേ, നീ ഇറങ്ങിക്കോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായാലും അമ്മേനെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ പുറത്ത് പോയിട്ട് കുറച്ച് പേരെ കണ്ട് അവർക്ക് സാരിയൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക. അത് കൊടുക്കുമ്പം അവരുടെ മുഖത്തുനിന്ന് ആ ഒരു റിയാക്ഷൻ ഉണ്ടാവുമല്ലോ, എനിക്ക് അത് കാണാനാണ് ഒരു എന്താ പറയുക, അത് കാണാനാണ് ഇഷ്ടം. ആ ഒരു റിയാക്ഷൻ ക്യാപ്ചർ ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ തന്നെ വിമൻസ് ഡേ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞൊക്കെ ശരിയാണ്, എന്താ ഇപ്പോൾ പറഞ്ഞത്? അല്ല, വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് ആ ഒരു റിയാക്ഷൻ അപ്ലോഡ് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. ആ എനിക്കറിയത്തില്ല എന്തുവാണ്. അപ്പോൾ അതെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ സാരിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം, ഗിഫ്റ്റ് പേപ്പറിലേക്ക് ഒന്ന് പാക്ക് ചെയ്യണം. ആക്ച്വലി ഇന്നലെ വൈകുന്നേരം ഇവിടെ ഇപ്പം രണ്ടു ദിവസമായിട്ട് ഞാനിവിടെ അടൂരുണ്ട് കേട്ടോ, ഇച്ചാനില്ല, ഇച്ചാൻ എറണാകുളത്താണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാനും അമ്മയും പപ്പയായിട്ട് പോയി സാരിയൊക്കെ മേടിച്ചു. അപ്പം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, ഇതിനൊന്ന് പാക്ക് ചെയ്യാം, നമുക്ക് പുറത്ത് പോകാം. പുറത്ത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, കാര്യം ഇവിടെ എനിക്ക് അധികം പരിചയമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങുമ്പോൾ എവിടെയെങ്കിലും റോഡിലോ ഇപ്പോൾ ബസ് സ്റ്റോപ്പിലോ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ആരെങ്കിലും കാണുമല്ലോ, കാണുന്ന വഴിക്ക് നമുക്ക് ഇറങ്ങി അവരോടൊന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ടോ, കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ എപ്പിസോഡ് തുടങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഹെയറൊക്കെ ഡ്രൈ ചെയ്ത് പോകാൻ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പുറത്ത് പോകുമ്പോൾ എന്തായാലും നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ 5-6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 7-8 hours കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ച് വരാമല്ലേ. അപ്പോൾ ആ ടൈം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കണം. അപ്പം 7-8 hours ഒക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡിയോഡറൻറ്റിനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കാർമസിയുടെ ഡിയോഡറൻ്റ് ആണ്, കാർമസി ഡിയോഡറൻറ്റ് റോൾ ഓൺ ആണ് കേട്ടോ. ഇത് രണ്ട് ഫ്ലേവറിലുണ്ട്. അപ്പം അതിൽ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് സിട്രസിൽ നിന്നാണ് കേട്ടോ, അതായത് നമ്മുടെ കാർമസി നാച്ചുറൽ ഡിയോഡറൻറ്റിൻ്റെ ലെമൺ ഫ്ലേവറാണ് ആ പേരിൽ പറയുന്നത്. നമ്മുടെ കോക്കനട്ട് ഫ്ലേവർ ഉണ്ട് കേട്ടോ, അത് വന്നിട്ട് സ്വീറ്റ് സമ്മറാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഇപ്പം യൂസ് ചെയ്തേക്കുന്നത് സ്വീറ്റ് സമ്മറാണ് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ല, കോക്കനട്ട് ആയതുകൊണ്ട് ശരിക്കും നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു മണം ഉണ്ടല്ലോ അതാണ്. അതുപോലെ നമ്മുടെ ലെമൺ ഫ്ലേവർ എടുക്കുമ്പം നല്ല ചെറുനാരങ്ങയുടെ മണം, ശരിക്കും പക്ക ഒരു നമ്മുടെ നല്ല ചെറുനാരങ്ങയുടെ മണമാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ഓവർ സ്വെറ്റിംഗ് ഒക്കെ കൺട്രോൾ ചെയ്യും, പിന്നെ നമ്മുടെ പോസസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ പോസ് ഇല്ലേ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നാച്ചുറൽ ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നാച്ചുറൽ ആണ് കേട്ടോ. ഇതിൽ നമ്മുടെ ആൽക്കഹോൾ, നമ്മുടെ എന്താ പറയുക, സിന്തറ്റിക് ഐറ്റംസ് അങ്ങനെയുള്ള ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ്ലി നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് നമ്മുടെ ഇൻസൈഡ് ബോഡിയും അണ്ടർആം എല്ലാം യൂസ് ചെയ്യും. ഞാനിപ്പോൾ ഓൾറെഡി ഇൻസൈഡ് ബോഡിയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ കയ്യിലൊക്കെ ഇങ്ങനെ ഉപയോഗിക്കും കേട്ടോ. ഭയങ്കര നല്ല സ്മെല്ലാണ് ഇതിന്. മാത്രമല്ല ഇതിന് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അണ്ടർആം പിഗ്മെൻറ്റേഷൻ എല്ലാം മാറിക്കിട്ടും, നമുക്ക് നല്ല വിശ്വസിച്ച് ഉപയോഗിക്കാം. കാരണം 95% ഇതും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലുള്ളൂ. ഇത് രണ്ടും മാത്രമല്ല, ഈ കോക്കനട്ടും ലെമണും മാത്രമല്ല, മൂന്നാമതൊരു ഫ്ലേവറും കൂടെ ഉണ്ട്, അത് ഫ്ലോറൽ സൺസെറ്റ് എന്ന് പറയും കേട്ടോ. അത് നമുക്ക് യൂഷ്വലി എന്താ ഫ്ലവേഴ്സിൻ്റെ സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ സിട്രസ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സിട്രസ് നോട്ട്സ് കാരണം നമ്മൾ കൂടുതലും റിഫ്രഷ് ആയിട്ടിരിക്കും. നമ്മുടെ സ്വീറ്റ് സമ്മർ യൂസ് ചെയ്യുമ്പോൾ അതിന് കുറച്ചൊരു വനില ഫ്ലേവറാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഫ്ലോറൽ സൺസെറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, അതിന് കുറച്ചൊരു ഫെമീൻ ടച്ച് ആയിട്ടുള്ള സ്മെല്ലാണ് കിട്ടുന്നത്. അതായത് ഈ പൂക്കളുടെയൊക്കെ സ്മെൽ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഫ്ലോറൽ സൺസെറ്റ് ഇഷ്ടപ്പെടും. നമ്മുടെ ബോഡിയിലേക്ക് ഇത് എടുത്ത് റോൾ ചെയ്യുക, റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2-3 seconds കഴിയുമ്പോൾ ഇതൊന്ന് ഡ്രൈ ആവുമല്ലോ. ഡ്രൈ ആയി കഴിയുമ്പോൾ ഇത് സ്മെൽ ചെയ്യണം, അപ്പോഴാണ് ശരിക്കുമുള്ള ഇതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നത്. ഒരു ഓട് സ്മെല്ലൊന്നും വരില്ല, ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് അതിന് കിട്ടുന്നത്. ഒരു 7-8 hours നമുക്ക് കറക്റ്റായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്.
അപ്പം ഇത് യൂസ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നിങ്ങളുടെയും പേഴ്സണൽ ഫേവറേറ്റ് ആകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ആമസോണിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല വിമൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് ഒരു വലിയൊരു ഓഫർ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാർമസിയുടെ ഈ പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ 50% ഒരു ഓഫർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂപ്പൺ കോഡ് എന്ന് പറയുന്നത് ALICE WD10 എന്നുള്ളതാണ് എൻ്റെ കൂപ്പൺ കോഡ്. അപ്പം അത് യൂസ് ചെയ്ത് മേടിക്കുവാണെങ്കിൽ എക്സ്ട്രാ 10% കൂടി നിങ്ങൾക്ക് ഓഫർ കിട്ടും. അപ്പം ഞാൻ എന്തായാലും മേടിച്ചേക്കുന്നതിൻ്റെ സാരി എല്ലാം പാക്ക് ചെയ്യാൻ പോവാണ്. ഞാനിതിൽ ഷീജാമയ്ക്കും എൻ്റെ അമ്മയ്ക്കും വേണ്ടിയിട്ട് രണ്ട് സാരി ഞാൻ മേടിച്ചിട്ടുണ്ട്. ഷീജാമ്മയെ കൊണ്ട് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്യിപ്പിച്ചത്, അമ്മയ്ക്ക് അറിയില്ല അത് അമ്മയ്ക്കുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് അവർക്ക് രണ്ടുപേർക്കുള്ളത് പാക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ അമ്മയ്ക്കുള്ള സാരി എനിക്കിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, ഞാനൊരു അടൂരല്ല, എനിക്കിപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്കുള്ള ഞാൻ മാറ്റി വെച്ചേക്കും, ഇനി ഞാൻ പോകുമ്പോൾ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. ഇന്നിപ്പം ഞാൻ ഇവിടെ ഷീജാമ്മയ്ക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഷീജമ്മയ്ക്ക് ഈ ബ്ലൂ കളറാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ രണ്ടും സെയിം ആണ്. ഇതിൽ ഒന്ന് എൻ്റെ അമ്മയ്ക്ക് എടുത്തു, ഇതിലത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് ഷീജമ്മയ്ക്ക് എടുത്തു. ഷീജമ്മയ്ക്ക് ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതെന്തായാലും പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യുന്നൊരു ചടങ്ങാണെന്ന് തോന്നുന്നു. ഓക്കെ, അടി വെച്ച് പാക്ക് ചെയ്യാൻ പറ്റുമോ? ഉച്ചയാന ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആകെപ്പാടെ ഒരു അലസത, അലസതാന്നല്ല എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊരു മടി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോയി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, പിച്ചാൻ ഉണ്ടായിരുന്ന എന്നെ കൊണ്ടുപോകായിരുന്നു ട്രിവാൻഡ്രത്തേക്ക്. അയ്യോ തൊട്ടിപ്പോയി. അയ്യോ, ആ പിച്ചാൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്നെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകായിരുന്നു. പിച്ചാൻ ഇല്ലല്ലോ, അതുകൊണ്ടിപ്പോൾ എന്തായാലും പോകാനൊക്കത്തില്ല. പക്ഷേ പിച്ചാൻ ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എങ്ങനെയാവുന്നെന്ന് എനിക്കറിയത്തില്ല. ഞാനും കൂടെ ഉണ്ടായിരുന്ന എന്നുണ്ടല്ലേ ഒരു ഓളത്തിൽ അങ്ങ് കൗണ്ടറൊക്കെ അടിച്ച് തമാശയൊക്കെ പറഞ്ഞങ്ങ് പോവും. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു വല്ലായിക ഉണ്ട്. നോക്കാം. ഇത്രയും ഒറ്റയ്ക്ക് പാക്ക് ചെയ്തപ്പോൾ അപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് നമ്മളിവിടുത്തെ ഏഴംകുളം അമ്പലത്തിൽ ഉത്സവം നടക്കുവാണേ. അപ്പോൾ ഉത്സവപ്പറമ്പിലോട്ട് പോയാലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്. നമുക്ക് നോക്കാം പുറത്തിറങ്ങിയിട്ടുള്ള സിറ്റുവേഷൻ എന്താ നോക്കിയിട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ കുറച്ചുകൂടി ആൾക്കാരും തിക്കും തിരക്കൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ശ്രീരാമയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് വീട് തുടങ്ങാം. വാ, ആ ഇവിടെ ഇച്ചാനില്ലാത്തതുകൊണ്ട് എൻ്റെ കൂട്ടാണ് കേട്ടോ. എപ്പോഴും എൻ്റെ കൂടെ നടക്കും. ഞങ്ങളാണിപ്പോൾ ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്നത്. എനിക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടി. അതുകൊണ്ട് ഇച്ചാനില്ലാത്തതുകൊണ്ട് അമ്മയാണ് എനിക്ക് കൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഞങ്ങൾ ഇന്നലെ എല്ലാവരും കൂടെ പോയി പെർച്ചേസൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാ സെറ്റ് അമ്മ സാരി എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുകൊടുക്കാനുള്ളു എല്ലാം കൂടെ. അപ്പോൾ ഇന്ന് വിമൻസ് ഡേ ആണ്. ഹാപ്പി വിമൻസ് ഡേ. താങ്ക് യു. അമ്മയ്ക്ക് മേടിച്ചായിരുന്നു, തുറന്നു നോക്കുന്നില്ല. കള്ളി പറഞ്ഞത്, കള്ളി പറഞ്ഞതേ ഇല്ല. ആ തുറന്നു നോക്ക്, കീറിക്കോ, കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടോ? ഈ കളറായിരുന്നു ഇന്നലെ ഇഷ്ടപ്പെട്ട കളറാണ്. നല്ല സാരിയാണോ? സന്തോഷായോ? സന്തോഷായി. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം. അമ്മ നമുക്ക് അമ്പലപ്പറമ്പിലോട്ട് പോയാലോ, അവിടെ കൊറേ ആന്റിമാരെ കാണത്തില്ലേ. ആ ഏഴംകുളത്തോട്ട് പോവാല്ലേ. ആ അപ്പം ഇനി എന്റെ അമ്മയ്ക്ക് കൊടുക്കാം അല്ലേ. അപ്പൊ ഇത് എന്റെ അമ്മയ്ക്കാണ്. അമ്മ ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം. സോണിമോനെ, ഞങ്ങളുടെ സോണിമോൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഞങ്ങളിപ്പോൾ കമ്പനിയാണ്. അപ്പം എനിക്ക് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണ്, ഞങ്ങൾ ലവാണ് ഇപ്പോൾ. അല്ലയോ സോണിമോൻ, ചേച്ചി നോക്കത്തില്ല നന്നായിട്ട്? കൈതാ ചേച്ചിക്ക്, കൈതാ ചേച്ചി, കൈതന്നേ സോണിമോൻ. എഴുന്നേറ്റൊന്നിരുന്നേ, എല്ലാവരും കാണട്ടെ ഒന്ന്. എഴുന്നേറ്റ് ആ എഴുന്നേറ്റേ. മുട്ട വേണോ? മുട്ട വേണോ സോണിമോന്? ചെറിയൊരു ഗെയിമായിട്ട് ഇറങ്ങിയേക്കുവാണേ. ഞാനൊരു ടങ് ട്വിസ്റ്റർ പറയാം. ആ അത് ചേച്ചിയുടെ അഞ്ച് പ്രാവശ്യം പറയണം. ഓക്കെ, മുണ്ടിൽ ചെളി പുരളരുത്. ഞാനിതൊരു മൂന്ന് പ്രാവശ്യം പഠിച്ചിട്ടാണ് ചേച്ചിയെ കൊണ്ട് പറയുന്നത്. അപ്പൊ ചേച്ചി കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. അപ്പൊ ചേച്ചി വിമൻസ് ഡേ ആയിട്ട് ഹാപ്പി വിമൻസ് ഡേ. അതെയോ? ഓക്കെ ഓക്കെ, ശരി ചേച്ചി, ഓക്കെ ബൈ. അപ്പൊ അതായത് നമ്മുടെ ആദ്യത്തെ ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാളെ കൂടെ കണ്ടുപിടിക്കണം. ഞാൻ നോക്കുന്നത് ഇപ്പോ എന്താ പറയാ, ഇവിടെ കുറെ ആൾക്കാരുണ്ട്. എനിക്കിപ്പോ ആരെടുത്ത് പോയി സംസാരിക്കണം എന്നുള്ളത്. എന്തോ
അതെ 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 സീരിയൽ ഉണ്ട് കാണാറുണ്ടോ? എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, യൂട്യൂബും കാണണേ കേട്ടോ. ഓക്കെ ഓക്കെ. നമ്മൾ ആദ്യം പോയി ചേച്ചിയോട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ മറന്നു. എന്നാൽ മാത്രമല്ല ചേച്ചിക്ക് നാളെ വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ. ആ ചേച്ചി പോയി, ഇനിയിപ്പോൾ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങോട്ടേക്ക് പോകാനുള്ളതാണ്. ആ ഓക്കെ, അപ്പൊ ആൻഡി ഇന്ന് വിമൻസ് ഡേ ആണ്. ഹാപ്പി വിമൻസ് ഡേ, ലോക വനിതാ ദിനം. ഓക്കെ, അതെ താങ്ക് യു താങ്ക് യു. യൂട്യൂബ് കാണാറില്ലേ? ഞാനിവിടെ നമ്മുടെ വീടെവിടെയാണ്? മാങ്കൂട്ടം. ഇത് കാണാൻ വന്നാണോ? ആ ഇങ്ങോട്ട് കാണാൻ വന്നത്. പിന്നെ വിമൻസ് ഡേ ആണ്ട് ചെറിയൊരു ഗെയിം ഒക്കെ ആയിട്ട് ഇറങ്ങിയതാ. അപ്പൊ ആൻഡി അടുത്ത് ഞാൻ ഒരു എന്താ പറയാ ഒരു കാര്യം പറയും. ആൻഡി അതുപോലെ പറയുവാണെങ്കിൽ ഞാൻ ഒരു ഗിഫ്റ്റ് തരും. മാസ്ക് മാറ്റിട്ടോ? യൂട്യൂബ് ചാനൽ കാണാറുണ്ടോ ഞങ്ങളുടെ? ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, കാണാറില്ല. ഓക്കെ, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പൊ ആ ചാനലിൽ നാളെ ഈ വീഡിയോ കാണിക്കും. അപ്പൊ എന്റെ പേര് ആലീസ് ക്രിസ്റ്റി എന്നാ. അപ്പൊ യൂട്യൂബിൽ ആ പേരടിക്കണെങ്കിൽ എനിക്ക് ചാനലിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നാളെ വീഡിയോ കാണാൻ പറ്റും. ഞാൻ ഒരു കാര്യം പറയും, ആൻഡി അത് അതുപോലെ പറയണം. റെഡ് ബൾബ് ബ്ലൂ ബൾബ് റെഡ് ബൾബ് ബ്ലൂ ബൾബ് റെഡ് ബൾബ് ബ്ലൂ ബൾബ് റെഡ് ബൾബ് ബ്ലൂ ബൾബ് കുഴപ്പമില്ല. അതിന്റെ രണ്ട് പ്രാവശ്യം കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും എനിക്ക് ഒരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, അപ്പൊ നാളെ വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കെ ഓക്കെ, ശരി ഓക്കെ ഓക്കെ, ബൈ ബൈ. അപ്പൊ ആൻഡി രണ്ടു പ്രാവശ്യം പറഞ്ഞു, മൂന്നാമത്തെ പ്രാവശ്യമാണ് തെറ്റിപ്പോയത്. എന്നാലും കുഴപ്പമില്ല, ഞാനിത് കുറെ പ്രാക്ടീസ് ചെയ്തത്. പിന്നെ ഞാൻ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞങ്ങ് ഒതുക്കി, രണ്ടാമത്തെ പ്രാവശ്യം പറയുമ്പോൾ ഞാൻ തന്നെ തെറ്റിയാലോ. അതുകൊണ്ട് അതുകൊണ്ട് രണ്ടാമത്തെ ആളെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്, അത് ഇവിടെയാണ്. അത് കവർ ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ വൈകുന്നേരം വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഫുള്ള് കാണിക്കുന്നില്ല, നമുക്ക് ആദ്യം അമ്മമാരെ കണ്ടുപിടിക്കാം. അപ്പൊ അമ്മമാരും ചേച്ചിമാരൊക്കെ നോക്കാം. ഹാപ്പി വിമൻസ് ഡേ ഇന്ന് ലോക വനിതാ. ഓക്കെ, ഇവിടെ ഉത്സവം കാണാൻ ഇറങ്ങിയതാണോ? അതെ, ഇവിടെ അടുത്താണ് താമസം. ഓക്കെ, മോളാണോ? ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, അനൗൺസ്മെന്റ് നടക്കണോ? അനൗൺസ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഈ പറയുന്നൊന്നും കേൾക്കില്ല അതില്. അപ്പൊ എന്തായാലും ഞാൻ ഇന്നൊരു ഗെയിമായിട്ട് ഇറങ്ങിയതാണേ. അയ്യോ, ആ മാസ്ക് മാറ്റിക്കോ. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അറിയോ? സീരിയലും യൂട്യൂബ് ചാനൽ. അപ്പൊ നാളെ ലോക വനിതാ ദിനത്തിന് സ്പെഷ്യലായിട്ട് നാളെ ഒരു എപ്പിസോഡ് ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് ഞാൻ വന്നതാണേ. അപ്പൊ ഞാനൊരു കാര്യം പറയും, ആൻഡ് അത് അതുപോലെ തെറ്റാണ്ട് പറയണം. ഓക്കെ, മുണ്ടിൽ ചെളി പുരളരുത്. ഒരു അഞ്ചു പ്രാവശ്യം പറയണം. മുണ്ടിൽ ചെളി പുരള മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്. ബാക്കി നാല് പ്രാവശ്യം കിട്ടിയില്ല. കിട്ടിയല്ലോ. ആൻഡി കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആൻഡിക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാവേ. അപ്പൊ ഓക്കെ ഓക്കെ, ശരി. അപ്പൊ എന്തായാലും എന്തോ ഞങ്ങടെ എന്റെ ഹസ്ബൻഡിന്റെ അമ്മ. അതെയോ? ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, അപ്പൊ അമ്മച്ചോടി തന്നെ ചോദിക്കാം, അന്നാ കുഴപ്പമില്ലല്ലോ. അമ്മച്ചി അഞ്ചു പ്രാവശ്യം മാസ്ക് മാറ്റിക്ക്, കാണണ്ടേ നമുക്ക്? കാണാം. അമ്മച്ചിയുടെ പേരെന്തുവാ? പ്രസന്നകുമാരി അമ്മയാണേ. പ്രസന്നമായിട്ട് ചിരിച്ചോണ്ടിരിക്കാന്നെ. മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്. അഞ്ചു പ്രാവശ്യം മുണ്ടി ചെളി പെരളല്ലേ. മുണ്ടി ചെളി പെരളല്ലേ. മുണ്ടി ചെളി പെരളല്ലേ. മുണ്ടി ചെളി പെരളല്ലേ. അപ്പൊ അമ്മക്ക് പരാതി ആയിരുന്നു, ഞാൻ മിണ്ടിയില്ല. അപ്പൊ അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് ഇതാ. ഹാപ്പി വിമൻ, ഇന്ന് ലോക വനിതാ ദിനമാണ്. അപ്പൊ ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, അപ്പൊ വനിതാ ദിനമാണ് അറിയാലോ. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ടങ് ട്വിസ്റ്റർ ആണ് ഞാൻ പറയുന്നത്. അതുപോലെ പറയുവാണെങ്കിൽ ഒരു ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, അരുത് കുതിര. അരുത് കുതിര. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അരുത് കുതിര. അരുതിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. ഇതിന് അഞ്ചു പ്രാവശ്യം പറയണം. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അരുത് കുതിര. അരുതിൽ നിൽക്കുന്ന മാസ്ക് മാറ്റിക്ക് കാണണ്ടേ. അരുതിൽ നിൽക്കുന്ന അരുത് കുതിര. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അരുത് കുതിര. അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. അരുത് കുതിര. അരുതിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. കുതിര കുതിര. അവൾ ചേച്ചി എന്തായാലും ഇതേ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ വിമൻസ് ഡേ സ്പെഷ്യൽ ആയിട്ടുള്ള ചേച്ചിയുടെ ഗിഫ്റ്റ് കൊടുക്കാം. ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, ശരി ചേച്ചി. ഓക്കെ,
അപ്പൊ അടുത്ത അമ്മച്ച് പറയാൻ വേണ്ടി റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അടുത്ത അമ്മച്ച് പറയാൻ, അമ്മച്ച് പറയോ, അരുത് കുതിര, അരുത് കുതിര, അല്ല അരുത് കുതിര, വിഷമിക്കാതിരിക്കും. ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നു കരുതിയാ മതി. അരുതിൽ നിൽക്കുന്ന കുതിര തിന്നരുത്, അതിരിൽ നിൽക്കുന്ന കുതിര തിന്നരുത് കുതിര, അതിരു കുതിര, അതിരിൽ നിൽക്കുന്ന കുതിര തിന്നരുത് കുതിര, അരുത് കുതിര, അതിരു കുതിര, അരുത് കുതിര, അതിരു. കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയില് ഹാന തൗറ്റെന്ന് പറഞ്ഞ പോലെ. അരുത് കുതിര, അരുവിൽ നിൽക്കുന്ന കുതിര തിന്നരുത് കുതിര, അതിരു കുതിര, അരുവിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര, അരുവ് അല്ല അതിരു കുതിര, അരുവിൽ നിൽക്കുന്ന അതിരിൽ നിൽക്കുന്ന, അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര, അതിരിൽ നിൽക്കുന്ന മുതിര തിന്നരുത് കുതിര. ഓക്കെ, ഈ മതി, കുഴപ്പമില്ല. അമ്മച്ചി പറഞ്ഞിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്, കുറച്ചൊക്കെ തെറ്റിപ്പോയെന്നാലും കുഴപ്പമില്ല അല്ലേ. എനിക്കൊരു സമ്മാനം തന്നാ മതി അല്ലേ. ആ കുഴപ്പമില്ല, ആനി കുറെ നേരം സമ്മാനത്തിന് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ഇന്ന് ലോക വനിതാ ദിനം, അപ്പൊ ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ ശരി, ഓക്കെ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പോവാം. ഞങ്ങളുടെ ഉത്സവ പറമ്പിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ അടുത്തുള്ളൊരു കടയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ചേച്ചിയോട് സംസാരിക്കാം. അപ്പൊ ഇന്ന് ലോക വനിതാ ദിനമാണ്, അറിഞ്ഞായിരുന്നോ? ഹാപ്പി വിമൻസ് ഡേ. അപ്പൊ എന്നെ അറിയോ, കണ്ടിട്ടുള്ള സീരിയലൊക്കെ? ഓക്കെ, പിന്നെ സീരിയൽ ചെയ്യുന്നുണ്ട്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ എന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യാനാന്നേ വന്നേ. അപ്പൊ നാളെ കാണിക്കൂ ഇത്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു ടങ് ട്വിസ്റ്റർ പോലെ ഒരു സംഭവം ഞാൻ പറയും, ആന്റി അതുപോലെ തിരിച്ചു പറയണം. ഓക്കെ, പറയട്ടെ. മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. ഷൂട്ടിംഗ് നടത്തുവരികയാണ് മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. ആന്റി ഒരുപാട് തെറ്റിച്ചില്ല, എന്നാലും ഏകദേശം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നാക്ക് തിരിയണ്ടായിരുന്നു ഗിഫ്റ്റ് കൊടുക്കാൻ. ഹാപ്പി വിമൻസ് ഡേ. താങ്ക് യു. ഓക്കെ ശരി, എന്തോ ആലീസ്, ശരി. അപ്പൊ ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, എന്തോ പറഞ്ഞു ഇതുപോലെ അവിടെ മോള് തുണി കൊടുക്കുന്നല്ലോ, എല്ലാവർക്കും തുണി കൊടുക്കും. ഇത് ഞങ്ങളൊരു ഗെയിം നടത്തും, ഞാൻ കാര്യം പറയാം, അതുപോലെ പറയോ. അപ്പൊ ആന്റി പറഞ്ഞേക്കോ, അപ്പൊ ആന്റി പറയാം. ആന്റിക്ക് ഒരു സാരി കൊടുക്കാനാ പറഞ്ഞേക്കുന്ന കേട്ടോ. മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, ബ്ലഡ് പ്രളയം, ബ്ലഡ് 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 പ്രളയം, പ്രളയം. അഞ്ചു പ്രാവശ്യം പറഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഒരു അഞ്ചു പ്രാവശ്യം പറഞ്ഞേ. മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, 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 മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആന്റി എന്തിനാ പറഞ്ഞത്, നമ്മളിപ്പോ നമ്മുടെ ഗെയിമിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം. ആന്റി ശരിയായിട്ട് പറഞ്ഞാലും തെറ്റായിട്ട് പറഞ്ഞാലും ഞങ്ങൾ ഗിഫ്റ്റ് തരും. അപ്പൊ ആന്റി പറഞ്ഞ തെറ്റിപ്പോയതിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇന്ന് ലോക വനിതാ ദിനം ആയതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. ഹാപ്പി വിമൻസ് ഡേ. താങ്ക് യു. ഓക്കെ ശരി. ചേച്ചിയെ അറിയോ? ചേച്ചി കണ്ടൊരു ഇല്ല അല്ലേ, ചേച്ചിക്ക് അറിയത്തില്ല. ചേച്ചി ഞാനേ സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഇന്ന് ലോക വനിതാ ദിനമാണ്, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങള് എന്താ പറയാ, ഒരു ചെറിയൊരു ഷൂട്ടായിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കും, ചേച്ചി അത് അതുപോലെ പറയണം. ആ അപ്പൊ ഞാനൊരു ഗിഫ്റ്റ് തരും, അത്രേ ഉള്ളൂ. ഓക്കെ, എളുപ്പമുള്ള കൊടുക്കല്ലേ ചേച്ചി, പാവല്ലേ. മുണ്ടിൽ ചെളി പുരളരുത്, അഞ്ചു പ്രാവശ്യം പറയണം. മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, പുരളരുത്, ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്. അടിപൊളി, കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട് വന്നു ഒന്നുകൂടെ പറഞ്ഞേ, ക്യാമറയുടെ നേരെ ഒന്ന് പറഞ്ഞേ. മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, അപ്പൊ കറക്റ്റ് ആയി ഇതുപോലെ ഒന്ന് പറഞ്ഞു ചേച്ചി. മുണ്ടിൽ ചെളി പുളരരുത്, അല്ലല്ലല്ല, പുളരരുത്, പുരളരുത്, പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി ചെളി കുഴപ്പമില്ല, കുഴപ്പമില്ല. ചേച്ചി ഇപ്പൊ പറഞ്ഞ് കഷ്ടപ്പെടണ്ട, വിമൻസ് ഡേ ആണ് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഹാപ്പി വിമൻസ് ഡേ. ഓക്കെ, ആ വീട്ടിൽ പോയിട്ട് ഗിഫ്റ്റ് ഒക്കെ നോക്കണം, നാളെ വീഡിയോ കാണിക്കും, വീഡിയോ കാണണം കേട്ടോ. മക്കളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, നാളെ യൂട്യൂബ് ചാനലിലായിരുന്നു കേട്ടോ. ശരി ശരി, ഓക്കെ, അപ്പൊ ഇറങ്ങട്ടെ. ശരി.
ചേച്ചി ഞങ്ങളൊരു വീഡിയോ എടുത്തോട്ടെ, ഇന്ന് ലോക വനിതാ ദിനമാണ്, അപ്പൊ അതിന്റെ സ്പെഷ്യൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയേക്കോ എടുത്തോട്ടെ. അപ്പൊ ചേച്ചി അപ്പൊ ഇന്ന് ലോക വനിതാ ദിനമാണ്, എന്നെ അറിയോ കണ്ടിട്ടുണ്ടോ? അറിയില്ല, കണ്ടിട്ടില്ല ചേച്ചി. അറിയാം ചേച്ചി, ഞാൻ സീരിയലൊക്കെ അഭിനയിക്കുന്നുണ്ട്, ഞാനിപ്പം ഹിറ്റ്ലറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചി ഒരു കാര്യം പറയും, ചേച്ചി അതുപോലെ തിരിച്ചു വരണം. അപ്പൊ ചേച്ചിക്ക് ഞാനൊരു ഗിഫ്റ്റ് തരും. ഓക്കെ. ആ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. രണ്ടു പ്രാവശ്യം പറയണോ? ഒരു പ്രാവശ്യം അല്ല, ഈ ചെറുപ്രാവശ്യം വന്നിട്ട് പിന്നോട്ടിരിക്കുക. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ വളരെ പതിയെ പഠിച്ച് സൈക്കിൾ റാലി പോലൊരു ലോറി റാലി എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അറിയാണ്. കുഴപ്പമില്ല, എന്നാലും മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ? രണ്ടു പ്രാവശ്യം കൂടെ പറയോ? അഞ്ചായില്ലേ? മൂന്നായിട്ടുള്ളൂ. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചിക്ക് ഞാൻ ഗിഫ്റ്റ് തരാം കേട്ടോ. അപ്പൊ ചേച്ചി ഹാപ്പി വിമൻസ് ഡേ. അപ്പോ നാളെ ഈ വീഡിയോ വരുന്നുണ്ട്, വീട്ടിൽ മക്കളോട് പറഞ്ഞാൽ മതി. യൂട്യൂബ് ചാനല് എന്റെ പേര് ആലീസ് ക്രിസ്റ്റി എന്നാ കേട്ടോ. അപ്പൊ ആ പേര് അടിക്കുമ്പോ എന്റെ ചാനൽ വരും, അത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോ ഈ വീഡിയോ കാണാൻ പറ്റും. ഓക്കെ, നാളെ കാണാം കേട്ടോ. വിമൻസ് ഡേ സ്പെഷ്യൽ എപ്പിസോഡിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. എന്താ പറയുക, ഒത്തിരി സന്തോഷം. കാര്യം ഇതുവരെയും എല്ലാ വർഷവും വിമൻസ് ഡേക്ക് വരുമ്പോൾ ജസ്റ്റ് സ്റ്റോറി ഇടും, സ്റ്റേറ്റസ് ഇടും എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഞാനും കല്യാണം കഴിഞ്ഞ് എന്താ പറയുക, ലൈഫിന് വേറൊരു സ്റ്റേജിലോട്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നില്ല അമ്മമാർ എന്തുമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരനുഭവിക്കുന്നൊരു സ്ട്രഗിളും കാര്യങ്ങളും എന്തുമാത്രം നമ്മളെ കെയർ ചെയ്യുന്നുണ്ടൊക്കെ ഓരോ ലൈഫിൻ്റെ സ്റ്റേജിലാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് വെളിപാടും ബോധം ഉണ്ടായത്. ഞാനും വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കത് അത്രത്തോളം ആ ഒരു ഡെപ്ത് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, എന്തായാലും ഇത്തവണത്തെ വിമൻസ് ഡേ വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, വലിയ കാര്യമൊന്നുമല്ല ഞാൻ ചെയ്തത്, ചെറിയൊരു കാര്യമാണ്, എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ജസ്റ്റ് ഫോർ ദം അത്രേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തു, ഒരുപാട് സന്തോഷം. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാ വനിതകൾക്കും ഹാപ്പി വിമൻസ് ഡേ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക, ബി ബോൾഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും എപ്പിസോഡ് അതിൻ്റെ ചെയ്യാം. ഇവിടെ വന്നിറങ്ങിയപ്പോഴേക്കും ഞാൻ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഷീജാമ്മ ചോറെടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ഓടിയിട്ടുണ്ട്. എനിക്ക് വിശന്നിട്ട് വരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ബൈ ബൈ, ലവ് യു ഓൾ.